ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ സോയാബീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് സോയാബീൻ എടുത്ത് നല്ലതുപോലെ ഫ്രഷായി കഴുകിയെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വെന്ത് വന്നിക്കണോ എന്ന് നോക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള സവാള അരിഞ്ഞെടുക്കാം. ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. സോയാബീൻ ഞാനിവിടെ വെള്ളം ഊറാൻ വേണ്ടി അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലോട്ട് ഒരു വലിയ തക്കാളി, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുക്കാം. സവോള നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കിയ തക്കാളിയുടെ ജ്യൂസ് ചേർത്ത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നു. പിന്നെ ഗരം മസാല, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് വലിയ ജീരകം കൂടെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ അതിൽ മസാലയൊക്കെ ചേർന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന വിധം ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലോട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കയ്യിലില്ല, അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഈസി ആയിട്ടുള്ള സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 2 ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.